നമ്മുടെ ആത്മീയ സംഗമത്തിന്റെ നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സാദാത്തുക്കൾ ആദരണീയരായ സയ്യിദന ഷഹീർ തങ്ങൾ ഉസ്താദ് അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ്സോട് കുമാറാവട്ടെ ഇവിടെയുണ്ട്. എല്ലാവിധ സ്വാഗതവും ആശംസിക്കുന്നു. ഇതുവരെ വളരെ ഗഹനമായി നമുക്ക് വിഷയം അവതരിപ്പിച്ച് സംസാരിച്ചു തന്ന ബഹുമാനപ്പെട്ട സയ്യിദന ജലാൽ ഉസ്താദ് അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ്സോട് കുമാറാവട്ടെ. ഇനി സാധാരണ നടക്കുന്നത് പോലെ നമ്മുടെ ദിക്റും സ്വലാത്തും മജ്ലിസ് ഇപ്പോൾ നടക്കും. ഇൻഷാല്ലാ അതിനു ശേഷം തൗബക്ക് ബഹുമാനപ്പെട്ട സയ്യിദന ജലാൽ ഉസ്താദും ശേഷം നടക്കുന്ന കൂട്ടുപ്രാർത്ഥനക്ക് സയ്യിദന ഷഹീർ തങ്ങൾ ഉസ്താദും നേതൃത്വം നൽകും. എല്ലാ ഉമ്മമാരും വളരെ അച്ചടക്കത്തോടുകൂടി വളരെ അച്ചടക്കത്തോടുകൂടി ഇരുന്ന് ഇതിൽ പങ്കെടുക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. സർവ പാപങ്ങളും അല്ലാഹു പുറത്തു തരുമാറാകട്ടെ. എൻ്റെ പൊന്നാര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളവിടുത്തെ ബറക്കത്തുകൊണ്ട്, ഈ മാസത്തിൻ്റെ ബറക്കത്തുകൊണ്ട്, സർവ അമ്പിയ ഔലിയാക്കന്മാരൊക്കെ ബറക്കത്തുകൊണ്ട് നാം എല്ലാവരും ചെല്ലുന്ന ഇസ്തിഗ്ഫാർ അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ, കബൂൽ ചെയ്യുമാറാകട്ടെ. സർവ പാപങ്ങളും പുറത്തു നിലക്ക്, ശേഷിക്കുന്ന ജീവിതം മുൻപൊരുത്തപ്പെടുന്ന നിലക്ക്, പൊന്നാര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൊരുത്തപ്പെടുന്ന നിലക്ക് ജീവിക്കാൻ അല്ലാഹു നമുക്ക് എല്ലാവർക്കും അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. റമദാന് കൊണ്ടും ലൈലത്തുൽ ഖദർ കൊണ്ട് വിജയിച്ചവരെ കൂട്ടത്തിൽ അല്ലാഹു തആല നമ്മളെല്ലാവരും അല്ലാഹു തആല പെടുത്തി തരുമാറാകട്ടെ. നമ്മളെല്ലാവരും ഇസ്തിഗ്ഫാർ ചെയ്യുന്ന അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. തഹ്ലീലും ഇസ്തിഗ്ഫാറും സ്വലാത്തും എല്ലാം അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ, തൗബ സ്വീകരിക്കുമാറാകട്ടെ. بسم الله الرحمن الرحيم استغفروا ربكم انه كان غفارا ويرسل السماء عليكم مدرارا استغفر الله العظيم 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 استغفر الله العظيم
جددوا إيمانكم ونفروا قلوبكم وزينوا ألسنتكم بقوله لا إله إلا الله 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 محمد رسول الله صلى الله عليه وسلم بسم الله الرحمن الرحيم إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آل سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. وصل على جميع الأنبياء والمرسلين والملائكة المقربين وجميع عباد الله الصالحين. والحمد لله. السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. സ്നേഹാദരവുകൾ നിറഞ്ഞ ബഹുമാനപ്പെട്ട ജലാൽ തങ്ങൾ ഉസ്താദ് അബ്ബാസ് ഹാജി, മറ്റു ഉമറാക്കളെ, മുതഅല്ലിമീങ്ങളെ, ഉമ്മമാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഈ മജ്‌ലിസ് സ്വീകരിക്കുമാറാകട്ടെ. അവൻ പൊരുത്തപ്പെടുന്ന പുന്നാര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊരുത്തപ്പെടുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു തആല നമ്മളെയും നമ്മുടെ സന്താന പരമ്പര ഖിയാമത്ത് നാൾ വരെ അല്ലാഹു തആല നമ്മളെല്ലാവരും അള്ളാഹുപ്പെടുത്തി തരുമാറാകട്ടെ. റമദാന് കൊണ്ടും ലൈലത്തുൽ ഖദർ കൊണ്ട് വിജയിച്ചവരുടെ കൂട്ടത്തിൽ അല്ലാഹു തആല നമ്മളെല്ലാവരും അള്ളാഹു ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. നമ്മുടെ ആക്കിബത്ത് അല്ലാഹു തആല നന്നാക്കി തരുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, റമദാൻ വരുന്നതിന് മുമ്പ് നാം ഓരോരുത്തരും റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി, റമദാനിനെ സ്വാഗതം ചെയ്യാൻ വേണ്ടി റജബ് മാസത്തിൽ തന്നെ ദുആ ചെയ്യാൻ തുടങ്ങിയതാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ എന്ന് ഓരോ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും ദുആ ചെയ്യുക. അതിൽ
പല ആളുകൾക്കും അള്ളാഹു റമദാനിനെ സ്വാഗതം ചെയ്യാൻ തൗഫീഖ് നൽകി. പല ആളുകളും റമദാനിന്റെ ദിവസങ്ങൾക്ക് മുമ്പ്, ആഴ്ചകൾക്ക് മുമ്പ് മരണപ്പെട്ടു ഖബറിൽ കഴിയുന്നുണ്ട്. അള്ളാഹു തആല നമ്മളെല്ലാവരുടെയും ഖബർ ജീവിതം സന്തോഷത്തിലാക്കി തരുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇത്രയും മഹത്തമായ, ഇത്രയും ഷറഫാക്കപ്പെട്ട നല്ലൊരു മാസം നമ്മളിലേക്ക് കടന്നു വന്നത് അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നാം ഓരോരുത്തരും എത്ര ചെയ്തു, എന്ത് ചെയ്തു. പല ആളുകളും റമദാനിന്റെ തുടക്കത്തിൽ വളരെ ആവേശത്തോടു കൂടി റമദാനിനെ വരവേറ്റു. റമദാൻ കുറച്ചിങ്ങ് കഴിയുമ്പോഴേക്കും നമ്മൾക്ക് ഇൻഷാ അല്ലാഹ് പല ആളുകളും ഖത്തുമുകൾ അഞ്ചും പല ഖത്തും തീർത്തവർ ഇന്ന് ബാക്കോട്ട് പോവുകയാണ്. പല ആളുകൾക്കും തിരക്ക് കൂടുകയാണ്. പല ആളുകളും റമദാനിന്റെ വിഷയത്തിൽ കൂടുതൽ ഇബാദത്തിൽ ശ്രദ്ധിച്ചവരുണ്ട്. നാം ഏത് പട്ടികയിലാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുന്നത്? റമദാന് വന്നിട്ട് ഓരോ സെക്കൻഡിലും ഇബാദത്തിൽ കഴിച്ചു കൂട്ടിയവരാണോ? അല്ല, റമദാന് കടന്നു വന്നിട്ട് കുറഞ്ഞത് മാത്രം ഇബാദത്തിൽ, കുറഞ്ഞ സമയം മാത്രം ഇബാദത്തിൽ ചെയ്തവരാണോ എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട സമയമാണ്. കുറഞ്ഞ ദിവസം മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ഇനിയുള്ള ദിവസമെങ്കിലും എനിക്ക് റമദാൻ കൊണ്ട് വിജയിക്കാൻ കഴിയണം. ഏറ്റവും പുണ്യമുള്ള ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കേണ്ട രാവുകൾ നമ്മളെ മുമ്പിലേക്ക് കടന്നു വരാനിരിക്കുകയാണ്. അള്ളാഹു തആല ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിച്ചവരെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരും അള്ളാഹു ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ആ ഒരു രാത്രിയെങ്കിലും, ആ ഓരോ ബാക്കിയുള്ള ഓരോ ദിവസവും എനിക്ക് രക്ഷപ്പെടാൻ കഴിയും. റഹ്മത്തിന്റെ പത്ത് നമ്മളിൽ നിന്നും അവസാനിച്ചു, മഗ്ഫിറത്തിന്റെ പത്ത് അവസാനിക്കാനിരിക്കും, ഇത്തിക്കിന്റെ പത്ത് നമ്മളിലേക്ക് കടന്നു വരാനിരിക്കും. നമുക്കെല്ലാവർക്കും രക്ഷപ്പെടണം, ആഖിറം രക്ഷപ്പെടണം. ദുനിയാവില് എത്രയോ കഷ്ടപ്പെട്ടവരുണ്ട്, പ്രയാസപ്പെട്ടവരുണ്ട്, വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. മുഅ്മിനീങ്ങളായ മനുഷ്യന്മാരുടെ, മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ നമുക്കുള്ളത് ആഖിറമൊന്ന് രക്ഷപ്പെടണം, എനിക്ക് നരകത്തിലൊന്ന് രക്ഷപ്പെട്ട് കിട്ടണം, എനിക്ക് സ്വർഗമൊന്ന് കിട്ടണമെന്നാണ് മുഅ്മിനീങ്ങൾ കൊതിക്കുക. ആഖിറ ദുനിയാവിൽ എത്ര കഷ്ടപ്പെട്ടാലും, എത്ര പ്രയാസപ്പെട്ടാലും വേണ്ടില്ല, ആഖിറം എനിക്കൊന്ന് സലാമത്തായി കിട്ടണം, ഈമാൻ സലാമത്തായി കിട്ടണം, എനിക്ക് ആഖിറത്തിൽ സ്വർഗം എനിക്ക് കിട്ടണം. നരകം ഒരിക്കലും കാണരുത്, നരകം തൊടാതെ സ്വർഗത്തിൽ എന്നെ കടത്തി കിട്ടണമെന്നാണ് മുഅ്മിനീങ്ങൾ കൊതിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അങ്ങനെയുള്ള ഒരു മഹത്തമായ മാസം നമ്മളിലേക്ക് കടന്നു വന്നു. അള്ളാഹു തആല നമ്മളെ എല്ലാവരും വിജയിപ്പിച്ചു തരുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, നാം എല്ലാവരും ഇനിയുള്ള മാസങ്ങളും ഇനിയുള്ള ദിവസങ്ങളും റമദാനിനെ നല്ല നിലക്ക് സ്വാഗതം ചെയ്യാൻ വേണ്ടി നമ്മൾ എല്ലാവരും തയ്യാറാവണം. റമദാനെ നല്ല നിലക്ക് യാത്രയാക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ മറ്റേതെങ്കിലും ദുനിയാവിന്റെ വിഷയത്തിൽ, ദുനിയാവിന്റെ ബാക്കിലോടാതെ പ്രിയമുള്ള ഉമ്മമാരെ, നമുക്ക് ഡ്രസ് എടുക്കാനുണ്ടാവും, പലതും ചെയ്യാനുണ്ടാവും, പല ഷോപ്പിംഗും നടത്താനുണ്ട്. നമ്മൾക്ക് നമ്മളെ റമദാൻ ഇത്രയും ചെയ്ത അമലുകൾ ഒന്നും നമ്മുടെ മറ്റ് ഷോപ്പിംഗിലോ മറ്റ് ഷോപ്പിലോ മറ്റ് കടയിലോ മറ്റ് റോഡ് സൈഡിലോ കൊണ്ടുപോയിടുന്ന അവസ്ഥ നമുക്കൊരിക്കലും ഉണ്ടാവരുത്. ഇത്രയും ചെയ്തു പോയ ഇബാദത്ത് പെരുന്നാളിന്റെ തലേ ദിവസം അല്ലെങ്കിൽ പെരുന്നാളിന്റെ അന്ന് കൂത്താടി മറ്റ് ബൈച്ചുകളിലും മറ്റ് ആനന്ദിക്കാൻ വേണ്ടി പോയി എല്ലാം നഷ്ടപ്പെടുത്തുന്ന അവസ്ഥ നമ്മളെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവരുത്. ഓരോ ദിവസവും ഇത്രയും വിഭാഗത്തെടുത്തത് റബ്ബേ നഷ്ടപ്പെട്ടു പോകരുത്, എനിക്ക് രക്ഷപ്പെടാൻ കഴിയണം, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഒരു അമലും ഞാൻ ചെയ്തിട്ടില്ല എന്ന് ഉറപ്പാണ്. എങ്കിലും റബ്ബേ നിന്റെ റഹ്മത്ത് അത് എത്രയോ വിശാലമാണല്ലോ, ആ റഹ്മത്ത് കൊണ്ടെങ്കിലും എനിക്ക് രക്ഷപ്പെടാൻ കഴിയണം, ആ റഹ്മത്ത് കൊണ്ടെങ്കിലും എനിക്ക് രക്ഷപ്പെടാൻ കഴിയും. ഒരിക്കലും എന്റെ അമല് കൊണ്ടോ, അല്ലെങ്കിൽ എന്റെ ഇബാദത്തുകളെ കൊണ്ടോ, അല്ലെങ്കിൽ എന്റെ സമ്പത്ത് കൊണ്ടോ, അല്ലെങ്കിൽ എന്റെ തറവാട് കൊണ്ടോ ഒന്നുകൊണ്ടും എനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല, മറിച്ച് എനിക്ക് രക്ഷപ്പെടാനുള്ളത് നിന്റെ റഹ്മത്ത് ഒന്ന് മാത്രമാണ്. നിന്റെ റഹ്മത്ത് കൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ കഴിയും. എത്രയോ തെറ്റുകുറ്റങ്ങൾ ചെയ്ത് വലിയ തമ്മാടികളായി ജീവിച്ച റബ്ബ് എത്രയോ ആളുകൾക്ക് അള്ളാഹു പൊറുത്തു കൊടുത്തവനാണ്. അവന്റെ റഹ്മത്ത് ഒന്നുകൊണ്ട് മാത്രമാണ് അള്ളാഹു പൊറുത്തു കൊടുത്തത്. നമുക്കറിയില്ലേ, നൂറോളം ആളുകളെ കൊന്ന് തൗബയ്ക്ക് വേണ്ടി നടന്നു പോകുന്ന സമയത്ത് അദ്ദേഹം മുസ്ലിം ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല, തൗബയ്ക്ക് വേണ്ടി മുമ്പിലേക്ക് പോയിട്ടുള്ളൂ. അള്ളാഹു തആല അദ്ദേഹത്തിന് അവന്റെ റഹ്മത്ത് കൊണ്ട് സ്വർഗം കൊടുക്കുകയാണ്. സഹാബത്തിന് നമുക്കറിയാം,
എത്രയോ വലിയ തമാടുകൾ ചെയ്ത് തെറ്റുകുറ്റങ്ങൾ ചെയ്ത് പുന്നാര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുമ്പിൽ വന്ന് ഷഹാദത്ത് കലിമ ഉച്ചരിച്ച് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് ആ നിമിഷം പുന്നാര ഹബീബിനെ കണ്ട നിലക്ക് മരണപ്പെട്ട് കഴിഞ്ഞാൽ അല്ലാഹു തആല സർവ പാപങ്ങളും പുറത്തു നിലക്ക് സഹാബത്ത് എന്ന പദവി കൊടുത്ത് അല്ലാഹു സ്വർഗം കൊടുക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, അവന്റെ റഹ്മത്താണ്. അല്ലാഹു തആല നമ്മുടെ റഹ്മത്ത് കൊണ്ട് രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. അല്ലാഹു രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷിക്കാനുള്ളത് അവന്റെ റഹ്മത്താണ്. അല്ലാഹു തആല അവന്റെ റഹ്മത്ത് കൊണ്ട് നമുക്ക് രക്ഷപ്പെടണം. അവന്റെ റഹ്മത്ത് കൊണ്ട് എനിക്ക് രക്ഷപ്പെടണം എന്നുള്ള ചിന്തയും ബോധവും നമുക്ക് എപ്പോഴും വേണം. അല്ലാഹു നിലനിർത്തി തരുമാറാകട്ടെ. അല്ലാഹു തആല രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. പ്രിയമുള്ള ഉമ്മമാർ, ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മുടെ സ്ഥാപനത്തെ സഹകരിച്ചുകൊണ്ട് സഹായിച്ചുകൊണ്ട് പല നിലക്കും ഇന്നലെ ഖബർ കൊടുത്ത സമയത്തും പല ഉമ്മമാരും നല്ല ഭീമമായ സംഖ്യ തന്നവരുണ്ട്. അല്ലാഹു തആല കബൂൾ ചെയ്യുമാറാകട്ടെ. മറ്റ് വിദേശ നാടുകളിലും പല സ്ഥലങ്ങളിൽ നിന്നും ഒരുപാട് ആളുകൾ നമുക്ക് വേണ്ടി പല നാട്ടിൽ നിന്നും ഒരുപാട് ഈ സ്ഥാപനത്തോട് സഹകരിച്ചവരുണ്ട്, സഹായിച്ചവരുണ്ട്. അല്ലാഹു തആല എല്ലാവർക്കും ഇവിടുത്തെ നോമ്പ് തുറക്കു വേണ്ടി സഹകരിച്ചവരുണ്ട്, സഹായിച്ചവരുണ്ട്. അല്ലാഹു തആല എല്ലാവരുടെയും എല്ലാ മുഴുവൻ അമലുകളും അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹു വിജയം നൽകുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഉമ്മമാരെ, നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം സംഘടിപ്പിച്ച ഈ മജ്ലിസ്, ഉമ്മമാർക്ക് വേണ്ടി എല്ലാ മാസവും ഇവിടെ നടക്കുന്ന മജ്ലിസ്, ബഹുമാനപ്പെട്ട ജലാൽ തങ്ങൾ ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന മജ്ലിസ് വളരെ പഠനാർഹമായ വിഷയങ്ങളാണ് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് നമുക്ക് ക്ലാസ് എടുത്തരുന്നത്. അതുകൊണ്ട് ഒറ്റൊരു ഉമ്മമാരും ഈ ക്ലാസ് നഷ്ടപ്പെടുത്തരുത്. എനിക്ക് ആഹ്റം രക്ഷപ്പെടണം. ഇവിടെ ഈ ഇൽമിന്റെ മജ്ലിസിലിരുന്ന് വല്ലതും കിട്ടിയാൽ എനിക്ക് ആഹ്റത്തിലേക്ക് ഉപകാരപ്പെടും എന്നുള്ള ചിന്തയോടുകൂടി, നല്ല ഈമാനിന്റെ ചിന്തയോടുകൂടി നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളെല്ലാവരും വരണം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളെ മക്കളെ, നമ്മളെ ഭാര്യമാര്, നമ്മളെ സഹോദരിമാര്, നമ്മൾ ഈ മജ്ലിസിലേക്ക്, ഈ സ്ത്രീകൾക്ക് നടക്കുന്ന ഈ വനിതാ ക്ലാസ്സിലേക്ക് നിങ്ങൾ പറഞ്ഞയക്കണം. അതെന്റെ മക്കള്, എന്റെ ഭാര്യ, എന്റെ ഭംഗന്മാർ ഇൽമ് പഠിക്കട്ടെ, അവർ നന്നായി ജീവിക്കട്ടെ, അവർ ആഹ്റത്തിൽ ഒന്ന് രക്ഷപ്പെടണം, ഞാനൊന്ന് രക്ഷപ്പെടണം എന്ന ചിന്തയിലായിരിക്കും നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഈ ഇവിടെ നടക്കുന്ന ഓരോ മാസത്തിൽ നടക്കുന്ന നമ്മുടെ ക്ലാസ് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. ആ ഡേറ്റ് വരുമ്പോഴേക്കും നമുക്ക് എത്ര തിരക്കുണ്ടെങ്കിലും, എത്ര കല്യാണമുണ്ടെങ്കിലും, എത്ര വലിയ തിരക്കാണെങ്കിലും ഈ ക്ലാസ് ഒരിക്കലും മുടക്കരുത്. പല ഉമ്മമാരും അങ്ങനെ വരുന്നവരുണ്ട്, പല ഉപ്പമാരും ഇവിടെ നടക്കുന്ന സ്വലാത്തിന്റെ മജ്ലിസ്, എത്രയോ ദൂരദിക്കുകളിൽ നിന്നും ഇവിടെ നടക്കുന്ന സ്വലാത്തിന്റെ മജ്ലിസിൽ വരുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. കേവലം ഇവിടെ നടക്കുന്ന ഈ സ്വലാത്തിന്റെ മജ്ലിസിന്റെ ഒറ്റ ദുആയുടെ ഇജാബത്ത് കിട്ടണം, ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ വിഷമങ്ങൾ തീർന്നു കിട്ടണം, എന്റെ പ്രയാസങ്ങൾ മാറിക്കിട്ടണം, എനിക്ക് നാളെ ആഖിറത്തിൽ രക്ഷപ്പെടണം എന്ന് ഉദ്ദേശിച്ചു വരുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ, കബൂൽ ചെയ്യുമാറാകട്ടെ. مرحبا بالقائد مرحبا مرحبا بالصلاة على الله اكبر الله اكبر
لا تأخذه سنة ولا نوم من ذا الذي يشفع عنده إلا بإذن يعلم ما بين أيديه وما خلفه ولا يحيطون بشيء إلا بما شاء وسع كرسيه السماوات والأرض സഹോദരിമാരെ മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല നമുക്ക് ചെയ്ത വലിയൊരു അനുഗ്രഹമാണ് നമുക്ക് ഇവിടെ നൽകിയ ക്ലാസ്. ഒരിക്കലും നമ്മൾ ആരും മറന്നു പോകരുത്. എല്ലാവരും സ്ഥിരമായി ആ സ്വലാത്തിൽ പങ്കെടുക്കാനും ഇവിടെ നടക്കുന്ന ആത്മീയ വേദികൾ പങ്കെടുക്കാനും വേണ്ടി എല്ലാവരും ശ്രമിക്കുക. അല്ലാഹു തആല വിജയം നൽകുമാറാകട്ടെ, അല്ലാഹു വിജയം നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾക്ക് ഈ സ്വലാത്തിന്റെ, ഇവിടെ നടക്കുന്ന സ്വലാത്തിന്റെ മജ്ലിസ് കൊണ്ട് അനുഭവം കിട്ടിയ ഒരുപാട് അനുഭവങ്ങൾ പറയാൻ കഴിയും. കഴിഞ്ഞ ഈ റമദാൻ ഫസ്റ്റിൽ ഞാൻ ഉംറക്ക് പോകാൻ വേണ്ടി യാത്രയാകുന്നതിന്റെ തൊട്ട് അന്ന് രാവിലെ ഒരു സഹോദരൻ കോഴിക്കോട് നിന്നും കൊളത്തറയിൽ നിന്നും ഒരു സഹോദരൻ വന്നത്. അദ്ദേഹം ലെൻസിന് ക്യാൻസർ പിടിച്ച് ഒരു നിലക്കും ഒരു ട്രീറ്റ്മെന്റും ഇല്ല എന്ന് പറഞ്ഞ് എറണാകുളത്ത് നിന്നും കോഴിക്കോട് നിന്നും മടക്കി ലാസ്റ്റ് അവസാനമായി ബോംബെയിലെ ഒരു പ്രധാന ടാറ്റ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ഏറ്റവും വലിയ ട്രീറ്റ്മെന്റ് നടക്കുമെന്ന് ഉദ്ദേശിച്ച് അദ്ദേഹം ബോംബെ വരെ പോയി. അവിടെ നിന്നും എനിക്ക് ഈ ഒരു വലിയ പ്രയാസത്തിലാണ്, അതുകൊണ്ട് എനിക്കൊന്ന് തങ്ങളൊന്ന് കാണണം. മൽഹറിന്റെ സ്വലാത്തിന്റെ മജ്ലിസിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കൊന്ന് രക്ഷപ്പെടണം. തങ്ങൾ എന്തെങ്കിലും ഒരു പരിഹാരം എനിക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു ഞാൻ അദ്ദേഹത്തിന്റെ കാണാൻ വേണ്ടി. ഏതോ പരിപാടി കഴിഞ്ഞ് രാത്രി 2 മണിക്കാണ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഞാൻ കയറി ചെല്ലുന്നത്. അദ്ദേഹം പറഞ്ഞു, എത്ര ലേറ്റായാലും കുഴപ്പമില്ല, എനിക്ക് തങ്ങളൊന്ന് കാണണം. ഒരു പരിപാടി കഴിഞ്ഞ് രാത്രി 2 മണിക്ക് അദ്ദേഹത്തിന്റെ വീട്ടിൽ ഞാൻ ചെന്ന സമയത്ത് അദ്ദേഹം എന്നോട് പറയുകയാണ്, ഞാൻ ഉപ്പ തന്നനുസരിച്ച്, ഉപ്പ എനിക്ക് തന്നതനുസരിച്ച്, ഉപ്പ തന്ന ഇജാസത്തനുസരിച്ച് അദ്ദേഹത്തിന് കുറഞ്ഞ വെള്ളം മന്ത്രിച്ചു കൊടുത്തു. മൽഹറിന്റെ സ്വലാത്തിനെ കുറിച്ച് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഇവിടെ നടക്കുന്ന സ്വലാത്തിന്റെ മജ്ലിസ് വലിയ ബറക്കത്തുള്ള മജ്ലിസാണ്. അത് നമുക്ക് തുടങ്ങിത്തന്നത് ഉപ്പ പുന്നാര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരത്ത് പോയി, അവിടുത്തെ മദീന മുനവ്വറയിൽ പോയി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമ്മതം കിട്ടിയത് പ്രകാരം നമുക്ക് തുടങ്ങിത്തന്ന മജ്ലിസാണ്. ഈ സ്വലാത്തിന്റെ മജ്ലിസ് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് പല നിലക്കുള്ള അനുഭവങ്ങൾ ഉണ്ട്. പല രോഗങ്ങളും പല ക്യാൻസറുകളും പലതും നടന്നിട്ടുണ്ട്. അതുകൊണ്ട് അൽഹംദുലില്ലാ, നിങ്ങൾക്കും എന്തായാലും പുന്നാര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റഹ്മത്തുൽ ആലമീനാണ്. ആ പുന്നാര ഹബീബിലൂടെ നമുക്ക് കിട്ടുന്ന റഹ്മത്ത് കൊണ്ട് ഇൻഷാ അല്ലാ നിങ്ങൾക്കും ശിഫയുണ്ടാകും. അള്ളാഹു സലാമത്ത് നൽകുമാറാകട്ടെ എന്ന് അദ്ദേഹത്തെ പറഞ്ഞ് സമാധാനിപ്പിച്ചു, ആശ്വസിപ്പിച്ചു. അദ്ദേഹം നല്ലൊരു ഭീമമായ സംഖ്യ എന്റെ കയ്യിലെടുത്ത് തരികയാണ്. അദ്ദേഹം ഒരുപാട് ലക്ഷക്കണക്കിന് രൂപ അദ്ദേഹം ചെലവഴിച്ചിട്ടുണ്ട്. അദ്ദേഹം നല്ലൊരു സംഖ്യ എടുത്തു തന്നു. ഞാൻ വെള്ളം മന്ത്രിച്ചു കൊടുത്തു, അദ്ദേഹത്തോട് കുടിക്കാൻ പറഞ്ഞു. 3-4 മാസം എന്റെ അടുത്ത് വന്ന് വെള്ളം മന്ത്രിച്ചു കുടിച്ചു. അദ്ദേഹം ഈ റമദാനിന്റെ 2-ാമത്തെ നോമ്പിന്റെ അന്ന് അദ്ദേഹം സുബഹിക്ക് ഞാൻ പള്ളിയിൽ പോയി, തിരിച്ചു വരുന്നതിന് മുമ്പ് അദ്ദേഹം അവിടെ കാത്തു നിൽക്കുകയാണ്. ഒരുപാട് നേരത്തെ അദ്ദേഹം വന്നിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട്? അദ്ദേഹം പറയുകയാണ്, തങ്ങളെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഒരു ട്രീറ്റ്മെന്റും നടക്കില്ല എന്ന് ഡോക്ടർമാർ ഒഴിവാക്കിയ ക്യാൻസർ, ലെൻസിന് പിടിച്ച ക്യാൻസർ ഇന്ന് 6 സെന്റിമീറ്റർ ഉള്ള ക്യാൻസർ 6 മില്ലിയായി ചുരുങ്ങിയിരിക്കുന്നു. ഡോക്ടർമാർക്ക് മഹാ അത്ഭുതമായി ഡോക്ടർമാർ പറയുകയാണ്. അദ്ദേഹം മൽഹർ കണ്ടിട്ടില്ല, മൽഹറിന്റെ സ്വലാത്തിന്റെ മജ്ലിസ് അദ്ദേഹം കേട്ടിട്ടേയുള്ളൂ. അൽഹംദുലില്ലാ, അള്ളാഹു പരിപൂർണ ശിഫ നൽകുമാറാകട്ടെ, ശിഫ നൽകുമാറാകട്ടെ. അതിന്റെ റമദാനിന്റെ ശനിയാഴ്ച റമദാൻ തൊട്ട് വെള്ളിയാഴ്ച ഒരു ദിവസം കോഴിക്കോടിൽ നിന്നും ഒരു സഹോദരൻ എന്റെ അടുത്ത് വന്നത്. അദ്ദേഹത്തിന് വർഷങ്ങളായി മക്കളില്ല. വെള്ളിയാഴ്ച ജുമാക്ക് ശേഷം എന്റെ വീട്ടിൽ വന്ന് അദ്ദേഹം കാണുമ്പോൾ, അദ്ദേഹം 1 മാസങ്ങൾക്ക് മുമ്പ് എന്റെ അടുത്ത് വന്ന് വള്ളം മന്ത്രിച്ചു പോയി, സ്വലാത്തിലേക്ക് നേർച്ചയാക്കാൻ പറഞ്ഞു. അൽഹംദുലില്ലാ, ഗർഭിണിയാണെന്നുള്ള സന്തോഷവാർത്ത പറഞ്ഞു പറയുമ്പോൾ അദ്ദേഹവും മൽഹർ കണ്ടിട്ടില്ല, ഇവിടത്തെ മജ്ലിസ് കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. അവരൊക്കെ ഈ സ്വാപനത്തെയും ഇവിടത്തെ മജ്ലിസെയും അനുഭവിക്കാൻ അല്ലാഹു തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ. നമ്മുടെ ചാരത്ത് ഇതുപോലൊരു സ്ഥാപനവും നമ്മുടെ ചാരത്ത് തന്നെ ഉപ്പ ഇവിടെ കടക്കുന്നതും അല്ലാഹു തആല നമുക്ക് വലിയ ഭാഗ്യമാണ് നമുക്ക് കിട്ടിയത്. കേരളത്തിന്റെയും അങ്ങ് അക്കേത്തറ്റം മുതൽ തിരുവനന്തപുരം മുതൽ ഇങ്ങേയറ്റം കർണാടകയുടെയും മറ്റ് തമിഴ്നാടിന്റെയും പല ബുക്കുകളിൽ നിന്നും മൂലകളിൽ നിന്നും മധുഹറിനെ സ്നേഹിക്കുന്നവരുണ്ട്.
സഹായിക്കുന്നവരുണ്ട്. വല്ല വിഷമവും വരുമ്പോയേക്ക് മദ്ഹറിലേക്ക് നേർച്ചകളും സംഭാവനകളും മാറ്റിവെച്ച് മദ്ഹറിലേക്ക് കൊണ്ടുതരുന്നവർ. അല്ലാഹു തആല എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. ആ കണ്ടതിൽ പല ആളുകളും സംഭാവന നൽകിയവർ ഇന്ന് വരെ സ്ഥാപനത്തെ കാണാത്തവരാണ്, സ്ഥാപനത്തെ കുറിച്ച് കേട്ടവർ മാത്രമാണ്. അൽഹംദുലില്ലാ, അല്ലാഹു തആല എല്ലാവരുടെയും എല്ലാ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും അല്ലാഹു പരിപൂർണ പരിഹാര മാർഗം നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾ കൊല്ലത്തിൽ നിന്നും തിരുവനന്തപുരത്തിൽ നിന്നും പല ആളുകളും മദ്ഹറിനേക്ക് സ്നേഹിച്ചവരുണ്ട്, സഹായിച്ചവരുണ്ട്. പല വിഷമങ്ങളും പറയുമ്പോഴേക്കും അവരൊക്കെ ഈ സ്ഥാപനത്തെ സ്നേഹിച്ചു. അതുകൊണ്ട് ഉമ്മമാരെ, പ്രിയമുള്ള സഹോദരിമാരെ, മുഅ്മിനീങ്ങളെ, നമ്മുടെ നാട്ടിൽ അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ് ഉപ്പ ഈ മക്കാമിൽ ഇവിടെ കിടക്കാൻ കഴിഞ്ഞത്. നമുക്ക് എന്തെങ്കിലും വിഷമങ്ങൾ പറയുമ്പോൾ അവിടുത്തെ മുമ്പിൽ അറക്കി വെക്കുമ്പോൾ നമുക്ക് പരിഹാരം കിട്ടുകയാണ്. പല ആളുകളും ഇവിടെ മഖാമിൽ വന്ന് സിയാറത്ത് ചെയ്ത് പോകുമ്പോയേക്കും പലതും നേടിയെടുത്തെന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാ, അല്ലാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ്. അങ്ങകിലെ കോഴിക്കോട് നിന്നും വഫാത്തായിട്ട് ഇങ്ങോട്ട് തന്നെ വരണം, ഇവിടെ തന്നെ കടക്കണം, എന്നെ സ്നേഹിക്കുന്ന, എനിക്ക് എല്ലാം ചെയ്തു തന്ന, എന്നെ അങ്ങേയറ്റം മഹബത്ത് വെക്കുന്ന ഉമ്മമാരുള്ളത്, ഉപ്പമാരുള്ളത്, മുഅ്മിനീങ്ങളുള്ളത്, മുഅ്മിനാത്തുകളുള്ളത് ഈ നാട്ടിലാണ്. അവരുടെ സിയാറത്ത് എനിക്ക് കിട്ടണം, അവിടെ ഫാത്തിഹകൾ എനിക്ക് കിട്ടണം, അവിടെ യാസീനുകൾ എനിക്ക് കിട്ടണം, അവിടെ സ്വലാത്തും തെഹ്ലീലും എനിക്ക് കിട്ടണം, ഇവിടെ പഠിക്കുന്ന മുതഅല്ലിമീങ്ങൾ പഠിക്കുന്ന അവിടെ ഇൽമ് പഠിക്കുന്ന ആ ഇൽമ് കേട്ട് കടക്കണമെന്ന് ആശിച്ച് കൊതിച്ച് നമ്മുടെ മുമ്പിൽ വന്ന് കടക്കുന്നത്. അല്ലാഹു തആല അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അല്ലാഹു ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, നമ്മുടെ സ്ഥാപനത്തെ ആരും മറക്കരുത്. ഭീമമായ സംഖ്യ ഈ സ്ഥാപനത്തെ മുമ്പോട്ട് കൊണ്ടുപോവാൻ നമുക്ക് ചെലവുണ്ട്. കേവലം നമുക്കറിയാം നമ്മുടെ ഒരു വീട് തന്നെ ഒരു മാസത്തിൽ എത്ര മാത്രം ചെലവ് വരുന്നുണ്ട്. ഇവിടെ ഇത്രയും കുട്ടികൾ ഇവിടെ പഠിച്ചിട്ട് നമ്മളെ പല ഓഫ് ക്യാമ്പസുകളിലായി പലതും നടക്കുന്നുണ്ട്. അള്ളാഹു തആല എല്ലാം വിജയിപ്പിച്ചു തരുമാറാകട്ടെ. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. 15 ലക്ഷം രൂപയോളം നമുക്ക് മാസത്തിൽ ചെലവ് വരികയാണ്. ഇതുപോലെയുള്ള ഒരുപാട് ആളുകളുടെ സഹായ സഹകരണങ്ങളെ കൊണ്ടാണ്. അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ റമദാനിലും നമ്മുടെ പ്രവർത്തകന്മാർ, നമ്മളെ സ്റ്റാഫുമാർ, നമ്മളെ മുതഅല്ലിമീങ്ങൾ പോയ സമയത്ത് മനസ്സറിഞ്ഞ് അകമയിഞ്ഞ് സഹായിച്ചവരുണ്ട്. അള്ളാഹു തആല ദുനിയാവും ആഖിറവും അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹു ദുനിയാവും ആഖിറവും നൽകുമാറാകട്ടെ. എല്ലാ നിലക്കുള്ള ബല മുസീബത്തിനടുത്തോട്ട് അള്ളാഹു തആല അവരെയും നമ്മയും അള്ളാഹു കാക്കുമാറാകട്ടെ. അള്ളാഹു തആല റമദാന കൊണ്ടും ലൈലത്തുൽ ഖദ്ർ കൊണ്ടൊക്കെ വിജയിച്ചവരെ കൊണ്ട് അള്ളാഹു തആല പെടുത്തി തരുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, നമ്മുടെ സ്ഥാപനം ഇവിടെ നിലനിൽക്കുന്നത് ഒരുപാട് ചെലവുണ്ട്. നാം എല്ലാവരും ഖൈവിന്റെ പരമാവധി സഹകരിക്കുക, സഹായിക്കുക. നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും മറ്റുള്ളവരെ കൊണ്ട് സഹായിപ്പിക്കാൻ പറ്റിയെങ്കിലും അതെങ്കിലും നമ്മൾ ചെയ്ത് ഈ സ്ഥാപനത്തെ നമ്മളെല്ലാവരും ഏറ്റെടുക്കണം. ഇന്ന് നമ്മളെ ഈ സ്ഥാപനം നടത്തേണ്ടത് നമ്മളാണ്. ഉപ്പ നമുക്ക് തുടങ്ങി തന്ന് ഇത്രയും മനോഹരമായ ബിൽഡിങ്ങുകളും ഇത്രയും നല്ല സ്ഥലവും നമുക്ക് വേണ്ടി എല്ലാം ഉപ്പ ഇട്ടെറിഞ്ഞ് ഒഴിവാക്കിയത് ഇത് നമ്മുടെ നാടിന് വേണ്ടിയിട്ടാണ്. നമ്മളെ ഈ നാട്ടിലെ ഈ ഭാഗത്തുള്ള സഹോദരിമാർക്കും സഹോദരന്മാർക്കും മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപ്പ എല്ലാം ഒഴിവാക്കിയത്. സ്വന്തം കാശ് കൊടുത്ത് സ്ഥലം വാങ്ങി പള്ളിയുണ്ടാക്കി കോടിക്കണക്കിന് രൂപ വരുന്ന ഇത്രയും മാസ്തി മക്കൾക്ക് ആർക്കും വേണ്ട, മക്കളൊന്നും ഇതിന് അനുഭവിക്കണ്ട, ഇതെല്ലാം എന്റെ ആഖിറത്തിന് വേണ്ടി ഈ ഭാഗത്തുള്ള ജനങ്ങൾക്ക് വേണ്ടി എല്ലാം ഇട്ടെറിഞ്ഞ് ഒഴിവാക്കിയത് ആ മാരും മറന്നുപോകരുത്. പ്രിയമുള്ള ഉമ്മമാരെ, നമുക്ക് സ്വത്തുണ്ടായി കഴിഞ്ഞാൽ, നമുക്ക് ഇതുപോലത്തെ ഒരു സ്വത്തുണ്ടായി കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ ഇത്രയും മാസ്തിയുള്ളത് നമ്മുടെ നാട്ടിലേക്ക് വേണ്ടി ഇട്ടെറിഞ്ഞ് ഒഴിവാക്കി തന്നത് നാം ആരും മറന്നുപോകരുത്. അതുകൊണ്ട് നമ്മളാണ് ഈ സ്ഥാപനത്തെ വളർത്തേണ്ടത്, നമ്മളാണ് ഈ സ്ഥാപനത്തെ ഏറ്റെടുക്കേണ്ടത്. ഈ സ്ഥാപനം ഒരിക്കലും തായോട്ട് പോകരുത്. അൽഹംദുലില്ലാഹ്, ഇന്ന് ഉപ്പ വഫാത്തായിട്ട് പോലും നമ്മുടെ സ്ഥാപനത്തിന് അള്ളാഹു ചെയ്ത വലിയ നിഅമത്താണ്. ഓരോ ദിവസവും അള്ളാഹു തആല ഉയർത്തിത്തരുകയാണ്. ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും അത്താണിയായ അള്ളാഹു തെരഞ്ഞെടുക്കുകയാണ്. പല ഇഷ്ടം പോലെ കുട്ടികൾ വന്നിട്ട് എടുക്കാൻ പറ്റാതെ തിരിച്ചയക്കുന്ന അവസ്ഥയാണ് നമുക്കുള്ളത്. അള്ളാഹു ചെയ്ത അവന്റെ മഹദു ഫദൽ കൊണ്ടാണ്. അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മളെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികളും അള്ളാഹു ഉന്നത സ്ഥാനത്ത് നമ്മളെ മക്കളെ എല്ലാവരും അള്ളാഹു ഉയർത്തിത്തരുമാറാകട്ടെ. അള്ളാഹു തആല നമ്മളെ മക്കളെ കൊണ്ട് എല്ലാ നിലക്കുള്ള സന്തോഷവും അള്ളാഹു നൽകുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, നമ്മളെല്ലാവരും ഏറ്റെടുക്കുക.
നാം ഈ സ്ഥാപനത്തിന് ഓരോ മാസവും നമുക്ക് ഞാൻ ഇത്ര സംഖ്യ ഞാൻ ഇതിലേക്ക് മാറ്റി വെക്കും. എനിക്ക് മാസത്തിൽ ഇത്ര രൂപ ചെലവുണ്ടെങ്കിൽ എനിക്ക് എന്റെ ഭർത്താവ് എനിക്ക് ചെലവിന് വേണ്ടി തരുന്നുണ്ടെങ്കിൽ അത് മദ്ഹറിൽ പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് വേണ്ടി അവിടെ പഠിക്കുന്ന സ്ഥാപനത്തിന് വേണ്ടി ഇൻഷാ അള്ളാ അതിൽ നിന്നും 1000 രൂപ അല്ലെങ്കിൽ 100 രൂപ നമുക്ക് കഴിയുന്നത് ഓരോ മാസവും നമ്മൾ മാറ്റിവെക്കുക. എന്നിട്ട് ഈ സ്ഥാപനത്തിലേക്ക് എത്തിച്ചു തരിക. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അങ്ങനെ മാറ്റിവെക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. പല സ്ഥലങ്ങളിലും പല നാടുകളിലും പോകുമ്പോൾ ഉമ്മമാര് പറയാറുണ്ട്, തരാറുണ്ട്, തങ്ങളെ ഇത് ഞാൻ എടുത്തുവെച്ചു മദ്ഹറിന്റെ ഒരു കുറ്റി ഉണ്ടാക്കി, ഒരു ഡബ്ബി ഉണ്ടാക്കി, ഞാൻ ഇങ്ങനെ ഓരോ മാസവും മദ്ഹറിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ കാശ് നിക്ഷേപിക്കാറുണ്ട്. ആ ഒരു കാശാണ് തങ്ങളെ എന്ന് തെറിഞ്ഞ് ഓരോ കൈവില്ലാത്ത പാവപ്പെട്ട ഉമ്മമാർ കയ്യിലേക്ക് ആ കാശ് നൽകുന്ന സമയത്ത് കണ്ണു നിറയുകയാണ്. അവർക്ക് അവരെ വീട് കണ്ടാൽ, അവരെ കൂര കണ്ടാൽ ഒരിക്കലും ഇത് തരാൻ അവർക്ക് ഒരു കഴിവുമില്ല. മറിച്ച് ഈ സ്ഥാപനത്തെ സ്നേഹിച്ചതാണ്, ഈ സ്ഥാപനത്തിന് നഞ്ഞിലേറ്റിയതാണ്. ഉപ്പയില്ലെങ്കിലും നമുക്കെല്ലാം നമുക്ക് ആ സ്ഥാപനത്തെ ഏറ്റെടുക്കണം, ഈ സ്ഥാപനം ഇവിടെ നിലനിൽക്കണം, ആ സ്ഥാപനത്തിന് എന്നെ കൊണ്ട് ആകുന്നത് ചെയ്യണമെന്ന് ഉദ്ദേശിച്ച ഓരോ ഉമ്മമാർ ഓരോ ഉപ്പമാർ അല്ലാഹു ദുനിയാവും ആഖിറവും നൽകുമാറാകട്ടെ. ആ നിലക്ക് നമ്മളെ കൊണ്ട് ആകുന്ന നിലക്ക് ഈ സ്ഥാപനത്തെ നമ്മൾ ഏറ്റെടുക്കുക, കബൂൽ ചെയ്യുക, അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു തആല നമ്മളെ എല്ലാവരെയും നമുക്ക് ബഹുമാനപ്പെട്ട ജലാൽ തങ്ങൾ ഉസ്താദ് തൗബ ചൊല്ലി തരാനിരിക്കുകയാണ്. അല്ലാഹു തആല നമ്മുടെ തൗബകളൊക്കെ അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ, നമ്മുടെ ദുആകളൊക്കെ അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങൾക്ക് രക്ഷപ്പെടണം, നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും രക്ഷ നൽകുമാറാകട്ടെ, അള്ളാഹു സലാമത്താക്കി തരുമാറാകട്ടെ. ഒരുപാട് ഉമ്മമാർ ഇവിടുത്തെ സ്വലാത്തിന് വേണ്ടി ഓരോ റമദാനിന്റെ ഓരോ ദിവസത്തിലേക്കും അപ്പങ്ങളും പത്തിരികളും വിഭവങ്ങളും ഉണ്ടാക്കി തന്നവരുണ്ട്. അള്ളാഹു തആല ദുനിയാവും ആഖിറവും നൽകുമാറാകട്ടെ. ഇനിയുള്ള നാളെ നടക്കുന്ന മജ്ലിസ് നാം എല്ലാവരും നമ്മുടെ മക്കളെയും എല്ലാവരെയും കുടുംബങ്ങളെയും ഈ മജ്ലിസിലേക്ക് പങ്കെടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഉമ്മമാർ നാളെ ഇപ്പൊ ഈ നാളെ നടക്കുന്ന നോമ്പു തുറക്കു വേണ്ടി പത്രികൾ ഉണ്ടാക്കി കൊടുത്തയക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് സദാത്തുകൾ, ആലിമീങ്ങൾ, മുതഅല്ലിമീങ്ങൾ, മുഅ്മിനീങ്ങൾ കഴിക്കുമ്പോൾ അവർ കഷ്ണം കഴിച്ച് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ നമുക്ക് രക്ഷ കിട്ടുകയാണ്. ഞാൻ ഓർക്കുകയാണ്, ഇന്നലെ ഒരാൾ മരണപ്പെട്ടു. അദ്ദേഹം ഉപ്പാക്ക് പഠിക്കുന്ന സമയത്ത്, ഉപ്പ ദർസിൽ പഠിക്കുന്ന സമയത്ത്, അബ്ദുറഹ്മാൻ കുട്ടിയാജി എന്ന സഹോദരൻ 10 വയസ്സായിരിക്കുന്ന സമയത്ത്, 10ഓ 11ഓ വയസ്സാകുന്ന സമയത്ത് കോടമ്പയ വീരാങ്കോയ ഉസ്താദിന്റെ ദർസിൽ പഠിക്കുന്ന സമയത്ത് ഉപ്പയെ വല്ലാതെ സ്നേഹിച്ച സഹോദരൻ. അദ്ദേഹം ഉപ്പാക്ക് ഭക്ഷണം കൊടുത്തത് പുഴയിൽ പോയി ചൂണ്ടയിട്ട് കിട്ടുന്ന വല്ല മീനും കിട്ടിക്കഴിഞ്ഞാൽ ആ മീന് വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ടായിരുന്നു ഉപ്പയെ നോക്കിയിരുന്നത്. അദ്ദേഹത്തിന് വലിയ കഴിവുകളൊന്നും ഇല്ലായിരുന്നു, വളരെ പാവപ്പെട്ട സഹോദരൻ. അദ്ദേഹം ഉപ്പയെ വിളിക്കല് മകനെ, മോനെ, മോനെ എന്നാണ്. ആ ഉപ്പയും ഉമ്മയും ഇപ്പയും വിളിക്കല് മോനെ എന്നാണ്. ആ നിലക്ക് ഉപ്പയെ സ്നേഹിച്ചു. അല്ലാഹു തആല സ്വർഗം നൽകുമാറാകട്ടെ. 17 രാവിന് 17-ന്റെ റമദാൻ 17-ന് ബദരീങ്ങളുടെ ദിവസത്തിൽ നമ്മൾ മരണപ്പെടുകയാണ്. വലിയ ഭാഗ്യമാണ് ഞാൻ എനിക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിന്റെ മയ്യത്തെ നിസ്കരിക്കാൻ വേണ്ടി ഞാൻ പള്ളിയിൽ പോയപ്പോ സാധാരണക്കാരിൽ സാധാരണക്കാരാണ് പറ്റ ഒരു പാവപ്പെട്ട ആ സഹോദരന്റെ മയ്യത്തെ നിസ്കരിക്കാൻ ഒരുപാട് മുഅ്മിനീങ്ങൾ പള്ളി നിറഞ്ഞ് കവിഞ്ഞ് കാണുമ്പോൾ അദ്ദേഹത്തിന് കിട്ടിയൊരു മഹാഭാഗ്യം ഞാൻ ആലോചിക്കുകയാണ്. അല്ലാഹു തആല നമുക്ക് അതുപോലെ ഒരു ദിവസം മരിക്കാനുണ്ട്. അല്ലാഹു തആല നമ്മളെ കാക്കിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നല്ല നിലക്ക് മരിച്ച് നമുക്ക് പോകണം. അദ്ദേഹം ആ മീൻ പിടിക്കാൻ പോയാൽ നല്ല മീൻ കിട്ടിയാൽ ഏറ്റവും നല്ല മീനെടുത്തിട്ട് ഉപ്പാക്ക് മാറ്റിവെച്ചിട്ട് അത് കറി വെച്ച് അത് പൊരിച്ചു കൊടുത്തിട്ടായിരിക്കും അദ്ദേഹം ബാക്കിയുള്ളതേ മാർക്കറ്റിൽ കൊണ്ടുപോയി കച്ചവടം ചെയ്യുകയും ആ നിലക്കായിരുന്നു സ്നേഹിച്ചത്. അന്ന് ഉപ്പ് കേവലം ഒരു മുതാല്യമാണ്, ഒരു 10ഓ 11ഓ വയസ്സേ ആയിട്ടുള്ളൂ. ആ നിലക്ക് ഉപ്പയെ സ്നേഹിച്ചു. അല്ലാഹു തആല എല്ലാ നിലക്കും അദ്ദേഹത്തിന് സർവ്വപാപങ്ങളും അല്ലാഹു തആല പുറത്തു കൊടുക്കുമാറാകട്ടെ. ആ ഉമ്മാക്ക് നല്ല മനസ്സമാധാനം അല്ലാഹു നൽകുമാറാകട്ടെ. കുടുംബങ്ങൾക്ക് അല്ലാഹു നല്ല മനസ്സമാധാനം നൽകുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇതുപോലെ നമ്മളെല്ലാവരും നമ്മളിവിടെ പഠിക്കുന്ന മുതഅല്ലിമീങ്ങളൊക്കെ നമ്മളെ സ്നേഹിക്കുക,
മഹബത്ത് വെക്കുക. ഈ മുതഅല്ലിമീങ്ങൾ, ഇവിടെ പഠിക്കുന്ന ഹാഫിളീങ്ങൾ, അവർ ഉയർന്ന് ഉന്നത സ്ഥാനത്തെത്തി, അവരൊക്കെ ഏതൊക്കെ വലിയ വലിയ മജ്ലിസിലെത്തി, അള്ളാഹുവേ എനിക്ക് പഠിക്കുന്ന കാലത്ത് ഭക്ഷണം നൽകിയവർ, അതിനുവേണ്ടി സഹകരിച്ചവർ, സഹായിച്ചവർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ഞാൻ അവരെ കണ്ടിട്ടില്ല, ഞാൻ അവരെ അറിഞ്ഞിട്ടില്ല, അവരുടെ പേരെനിക്കറിയില്ല, അവരുടെ നാടെനിക്കറിയില്ല. റബ്ബെ അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ, അവർക്ക് നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ, അവർ സ്നേഹിച്ചവർക്ക് സഹായിച്ചവർക്ക് അല്ലാഹ് ഖൈറും ബറക്കത്തും നൽകണേ എന്ന് ദുആ ചെയ്യുന്ന സമയത്ത് ആ മുതഅല്ലിമീങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ച് അഞ്ച് വഖ്ത് നിസ്കാരത്തിന് ശേഷം ഓരോ സമയത്തും അവർ കൂട്ടമായിട്ടും ഒറ്റക്കുള്ള സമയത്തുള്ള ദുആ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതാണ് നമുക്ക് കിട്ടുന്ന വലിയ രക്ഷ. അല്ലാഹു രക്ഷപ്പെടുത്തി തോരുമാറാകട്ടെ, അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇൻഷാല്ലാ നമ്മളെല്ലാവരുടെയും നമ്മളെല്ലാ പ്രവർത്തനങ്ങളും അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. മാർത്തം പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തൗബയിലേക്ക് കടക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചു തൗബൻ്റെ നിബന്ധനകളും കാര്യങ്ങളൊക്കെ. ഈ ഒരു മജ്ലിസുകൊണ്ട് നമ്മൾ മതിയാക്കരുത്. സ്വന്തമായി തന്നെ ഓരോരുത്തരും അവരുടെ പ്രൈവറ്റ് റൂമിലിരുന്ന് നല്ല മനസാന്നിധ്യത്തോടുകൂടെ കരഞ്ഞുകൊണ്ടുള്ള തൗബ അതന്നെ വേണം. ഇപ്പം ബറക്കത്തിന് വേണ്ടി മഹാന്മാർ നമുക്ക് ചൊല്ലിത്തന്ന ആ പദങ്ങൾ ഉപയോഗിച്ച് ഒരു കൂട്ടമായ ഒരു മജ്ലിസായതുകൊണ്ട് ബർക്കത്തിന് വേണ്ടി ഇവിടെ നടത്തുകയാണ്. അള്ളാഹു തആല കബൂലാക്കുമാറാവട്ടെ. എല്ലാവരുടെ മനസ്സ് അള്ളാഹുവിലേക്ക് തിരിച്ചുകൊണ്ട് മറ്റെല്ലാ ചിന്തകളിൽ നിന്നും കൽബിനെ മാറ്റി നിർത്തി അള്ളാഹുവിലേക്ക് പൂർണ്ണമായും തിരിച്ചുകൊണ്ട് വിഷയങ്ങളൊക്കെ പറയണം. അള്ളാഹു അവിടെ കൽബ് നന്നാക്കി തരുമാറാവട്ടെ. أستغفر الله العظيم أستغفر الله العظيم القديم الكريم يا إبليس اللعين ചെല്ലുകൊള്ളയും തെറ്റിപ്പോകുന്നതിനെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണം തമ്പുരാനേ. أشهد أن لا إله إلا الله وأشهد أن محمد رسول الله عليها نحيا وعليها نموت وعليها نبعث إن شاء الله ഞങ്ങളുടെ തമ്പുരാനെ ഞങ്ങളെ എല്ലാവരെയും നീ ഈമാനോട് കൂടെ മരിപ്പിച്ച് ഖബറിൽ അകങ്കടത്തി നാളെ മഹ്ശറ കൊള്ള യാത്രയാക്കിയാൽ ഞങ്ങളുടെ എല്ലാവരുടെയും കിതാബിനെ വലത് കയ്യിൽ തെരിപ്പിച്ച് ഹിസാബും അദാബുമില്ലാതെ സ്വർഗത്തിൽ അകങ്കടത്തി നിന്റെ ലിഖാഇനെ കാണാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണം തമ്പുരാനെ. بحق لا اله الا الله محمد رسول الله لا اله الا الله محمد رسول الله لا اله الا الله محمد رسول الله الله تعالى നമ്മളെ തൗബ കബൂൽ ചെയ്യുമാറാവട്ടെ. മനപ്പെട്ട സൈദവരങ്ങളെ ദുആ ചെയ്യുക. الفاتحه أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم.
قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك سبحانك لا نحصي ثناءً عليك أنت كما أثنيت على نفسك فلك الحمد ولك الشكر حتى ترضى اللهم صل وسلم على رسولك سيدنا محمد على آل سيدنا مولانا محمد اللهم أنزله المقعد المقرب عندك يوم القيامة اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم وما صليناه وما سلمناه وما حللناه وما مدحناه هذه هدية منا إلى حضرة حبيبنا وشفيعنا ومصطفانا ومنجينا وآخذ أيدينا وقرة أعيننا سيدنا محمد صلى الله عليه وسلم وإلى حضرات جميع الأنبياء والأولياء والعلماء والشهداء والزهاد والصديقين والصالحين وإلى حضرات البدريين واللخديين والخندقيين والطبوقيين والهنينين وإلى حضرات سائر الصحابة كلهم أجمعين وإلى حضرات قطب الأقطاب الشيخ محي الدين عبد القادر الجيلاني قدس الله سره الأزيد وإلى حضرة سلطان العارفين السيد أحمد الكبير الرفاعي قدس الله سره الأزيد وإلى حضرة تاج العاشقين السيد أحمد البدوي قدس الله سره الأزيد وإلى حضرة الشيخ إبراهيم الدسوقي قدس الله سره الأزيد وإلى حضرة الشيخ أبو الحسن الشاذلي قدس الله سره الأزيد وإلى حضرة سلطان الهند خاجة معين الدين الجشتي الأجميري قدس الله سره الأزيد وإلى حضرة جدنا سيد جلال الدين البخاري قدس الله سره الأزيد وإلى حضرة جدنا سيد إسماعيل البخاري قدس الله سره الأزيد وإلى حضرة جدنا السيد محمد البخاري قدس الله سره الأزيد وإلى حضرة جدنا السيد حامد البخاري قدس الله سره الأزيد وإلى حضرة جدنا السيد أحمد البخاري قدس الله سره الأزيد وإلى حضرة جدنا السيد تاج العلماء سيد عبد الرحمن البخاري قدس الله سره الأزيد وإلى حضرة أبي السيد محمد عمر الفاروق البخاري قدس الله سره الأزيد وإلى حضرة سائر ساداتنا البخاريين القاضمين وإلى حضرة ساداتنا علي باء ألوي وإلى حضرة سائر أهل بيت رسول الله صلى الله عليه وسلم وإلى حضرة السيد الشريف المدني قدس الله سره الأزيد وإلى حضرة فقير صاحب قدس الله سره الأزيد وإلى حضرة من دفن في جنة البقيع وفي جنة المعلى في بشار وفي أرواد وفي أجمير وإلى حضرة سائر جميع المؤمنين والمؤمنات وسائر أهل الخير كلهم أجمعين اللهم بلغ منا إليهم أفضل السلام والتحية واجعلهم روحا وريحانا من عندك يا رب العالمين
اللهم إنا نسألك بحقهم وبجاههم أن تغفر ذنوبنا وتشفي أمراضنا وتحسن أخلاقنا وتوسي أرزاقنا وتقضي هوائجنا يا أرحم الراحمين. اللهم اجعل في كل أمورنا فرجا ومخرجا من حيث لا نحتسب، عليك توكلنا وإليك أنبنا وإليك المصير. ارحم الرحمن يا الله غفور غفار ما يا الله ربي جنغل السادك لان ربي ദോഷികളാണ് റബ്ബേ, ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒരുപാട് അനവധി നിരവധി തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് റഹ്മാനെ. അല്ലാ, ഞങ്ങളെ കണ്ണുകളെ കൊണ്ട് ഒരുപാട് ഹറാവ് ഞങ്ങൾ കണ്ടുപോയിട്ടുണ്ട് റഹ്മാനെ. യാ അല്ലാ, ഞങ്ങളെ കാതുകളെ കൊണ്ട് ഒരുപാട് ഹറാവ് ഞങ്ങൾ കേട്ടുപോയിട്ടുണ്ട് റഹ്മാനെ. ഞങ്ങളെ നാവുകളെ കൊണ്ട് ഒരുപാട് ഇനി പൊരുത്തപ്പെടാതെ ഞങ്ങൾ സംസാരിച്ചു പോയിട്ടുണ്ട് റഹ്മാനെ. ഞങ്ങളെ കൽബുകളെ കൊണ്ട് ഇനി പൊരുത്തപ്പെടാത്തത് പലതും ഞങ്ങൾ ചിന്തിച്ചു പോയിട്ടുണ്ട് റഹ്മാനെ. അല്ലാ, ഞങ്ങളെ കൈകളെ കൊണ്ട് ഒരുപാട് ഹറാബ് ഞങ്ങൾ പിടിച്ചു പോയിട്ടുണ്ട് റഹ്മാനെ. ഞങ്ങളെ നാവുകളെ കൊണ്ട് ഹറാബ് റബ്ബേ, ഞങ്ങളെ കാലുകളെ കൊണ്ട് ഹറാബിലേക്ക് ഞങ്ങൾ നടന്നിട്ടുണ്ട് റഹ്മാനെ. ഞങ്ങളെ ഗുഹ്യ സ്ഥാനങ്ങൾ ഹറാബിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് റഹ്മാനെ. അല്ലാ, ഞങ്ങളെ സർവ അവയവങ്ങളും ദോഷങ്ങളെ കൊണ്ട് ഹറാമുകളെ കൊണ്ട് കുളിച്ചതാണ് റഹ്മാനെ. അല്ലാ, ഞങ്ങൾ എത്ര പാപികളും ദോഷികളും തമ്പാടികളാണെങ്കിലും അല്ലാ, നിന്റെ റഹ്മത്തിന്റെ റഹ്മത്തിന്റെ മാസമാണല്ലോ റഹ്മാനെ. ഈ സാധുക്കളായി പാപം ചെയ്ത് തമ്പാടികൾക്ക് പുറത്തു തരാമത്ത് ഏറ്റ മാസമാണല്ലോ റഹ്മാനെ. മഗ്ഫിറത്തിന്റെ പത്തിലാണല്ലോ റഹ്മാനെ. റബ്ബേ, നിനക്കത് പുറത്തു തരാൻ കഴിയുമല്ലോ റഹ്മാനെ. നിന്റെ റഹ്മത്ത് ഞങ്ങളിലേക്ക് നിന്റെ റഹ്മത്തിലേക്ക് ഞങ്ങൾ മടങ്ങുന്നു റഹ്മാനെ. നിന്റെ റഹ്മത്ത് ഞങ്ങൾ ആശിച്ച് കൊതിച്ച് നിന്നിലേക്ക് യാചിക്കുന്നു. അല്ലാ, ഞങ്ങൾ യാചിക്കുന്നു റഹ്മാനെ, ഞങ്ങൾ യാചിക്കുന്നു. അല്ലാ റബ്ബേ, ഞങ്ങളെ സർവ പാപങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ, സർവാവയവങ്ങളും നീ ശുദ്ധീകരിക്കണേ റഹ്മാനെ. റബ്ബേ, സർവാവയവങ്ങളും നീ ശുദ്ധീകരിക്കണേ റഹ്മാനെ. ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ ഈ ശറഫാക്കപ്പെട്ട വാസത്തിൽ നിന്നിലേക്ക് യാചിക്കുന്ന ഞങ്ങളെ നീ തട്ടിവിടല്ല റഹ്മാനെ, നീ തട്ടിവിടല്ല റഹ്മാനെ. നീ എങ്ങാനും ഞങ്ങളെ തട്ടിവിട്ടാ, നീ ഞങ്ങളെ മടക്കി അയച്ചാൽ റബ്ബേ, ഞങ്ങൾക്ക് കൊട്ടാൻ മറ്റൊരു വാതിലില്ല. അല്ലാ, ഞങ്ങൾക്ക് വേറെ വാതിലില്ല. അല്ലാ, ലിന്റെ റഹ്മത്തിൽ ലാലബീനായ പുന്നാര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ബറക്കത്ത് കൊണ്ട്, അല്ലാ ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട്, അല്ലാ ഈ മാസത്തിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട്, അല്ലാ ഞങ്ങളെ സർവപാപങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ, സർവപാപങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ. അല്ലാ, ശേഷിക്കുന്ന ജീവിതം ഞങ്ങൾക്ക് നന്നായി ജീവിക്കാൻ ആശയുണ്ട്, കൊതിയുണ്ട്. അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. നീ പൊരുത്തപ്പെടുന്ന നിനക്ക് നിന്റെ റഹ്മത്തിന്റെ ലാലവീലായ പുല്ലാര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൊരുത്തത്തിലായി ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ. അല്ലാ, അവസരം നൽകണേ റഹ്മാനെ. അല്ലാ, തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോകുന്ന സാഹചര്യങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. അല്ലാ, ഞങ്ങൾ പല തെറ്റുകളും കുറ്റങ്ങളും ചെയ്തത് സാഹചര്യങ്ങൾക്ക് അടിമപ്പെട്ടിട്ടാണ് റഹ്മാനെ. നീ ഞങ്ങൾക്ക് മാഫ് നൽകണേ റഹ്മാനെ. നീ ഞങ്ങൾക്ക് മാഫ് നൽകിയിട്ടില്ലെങ്കിൽ റബ്ബേ, നിന്റെ നരകത്തിലെ ചൂട് ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല. അല്ലാ,
ഇന്ന് നരകത്തിലെ ചൂട് ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല. ഈ ദുനിയാവിന്റെ മെയിലിന്റെ ചൂട് പോലും താങ്ങാൻ കഴിയാത്ത ഞങ്ങൾ നരകത്തിലെ ചൂട് ഞങ്ങൾ എങ്ങനെ താങ്ങുമെന്ന നീ മജ്‌ലിസിൽ വെച്ച് ഞങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബാലേ. ഞങ്ങളെ പാപങ്ങൾ നീ പൊറുക്കണേ റബ്ബാലേ. നീ ഞങ്ങളെ സ്ഥാപനങ്ങളെ സ്നേഹിച്ച സഹായിച്ച ഞങ്ങളെ സ്നേഹിച്ച സഹായിച്ച ഞങ്ങളെ മനസ്സിലങ്ങേ ഞങ്ങളെ സ്ഥാപനങ്ങൾ അങ്ങേറ്റം മനസ്സിലേറ്റിയ റബ്ബേ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരുപാട് ഉമ്മമാര് ഉപ്പമാർ സഹോദരിമാർ സഹോദരന്മാരുണ്ട് റഹ്മാനെ. എല്ലാവരുടെയും പാപങ്ങൾ നീ പൊറുക്കണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ പാപങ്ങൾ നീ പൊറുക്കണേ റഹ്മാനെ. റബ്ബേ ഞങ്ങളെ ഭാര്യമാരുടെ ഭർത്താക്കന്മാരുടെ പാപങ്ങൾ നീ പൊറുക്കണേ റഹ്മാനെ. റബ്ബേ നീ മാഫ് നൽകണേ റഹ്മാനെ. നീ മാഫ് നൽകണേ റഹ്മാനെ. നീ ഞങ്ങൾക്ക് മാഫ് നൽകണേ റഹ്മാനെ. യാ അല്ലാ യാ അല്ലാ നീ ഞങ്ങൾ ഏറ്റെടുക്കണേ റഹ്മാനെ. നല്ല നിലക്ക് ജീവിക്കാനുള്ള അവസരം നൽകണേ റഹ്മാനെ. അല്ലാ റമദാന് കടന്നു വന്നിട്ട് റബ്ബേ ഞങ്ങൾക്ക് കൂടുതൽ ഇബാദത്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അല്ലാ ഒരുപാട് ഖത്മുകൾ ഞങ്ങൾക്ക് തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. അല്ലാ സദഖകളും ദാനധർമ്മങ്ങളും റബ്ബേ ഒരുപാട് നിസ്കാരങ്ങൾ ഞങ്ങൾക്ക് നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അല്ലാ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ കുറവുകളും പോരായ്മകളും ഉണ്ട് റഹ്മാനെ. അല്ലാ എന്ത് പോരായ്മകൾ ഉണ്ടെങ്കിലും എന്ത് കുറവുകൾ ഉണ്ടെങ്കിലും റബ്ബേ നിന്റെ റഹ്മത്ത് വിശാലമാണല്ലോ റഹ്മാനെ. റബ്ബേ ഞങ്ങൾ അമല കൊണ്ടല്ലോ നീ സ്വീകരിക്കുന്നത്. റബ്ബേ ഞങ്ങൾക്ക് രക്ഷപ്പെടാനുള്ളത് നിന്റെ റഹ്മത്തല്ലേ റഹ്മാനെ. നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെ സർവാബുലുകളും നീ സ്വീകരിക്കണേ റഹ്മാനെ. നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ സ്വർഗം നൽകണേ റഹ്മാനെ. നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ സ്വർഗം നൽകണേ റഹ്മാനെ. നരകം ഞങ്ങളെ തൊട്ട് നീ ഹറാമാക്കണേ റഹ്മാനെ. അല്ലാ ഞങ്ങളെ ഞങ്ങളെ സ്നേഹിച്ച സഹായിച്ച ഞങ്ങളെ സ്ഥാപനങ്ങളെ സ്നേഹിച്ച സഹായിച്ച റബ്ബേ ഞങ്ങളെ സ്ഥാപനം തുടങ്ങിയത് മുതൽ ഇന്ന് വരെ സ്ഥാപനത്ത് ഒരുപാട് ഉമ്മമാര് നെഞ്ഞിലേറ്റിയവരുണ്ട് റഹ്മാനെ. ഉപ്പമാരും സഹോദരിമാരും സഹോദരന്മാരും ഞങ്ങളെ സ്ഥാപനത്തിന് എന്ത് വിഷയം പറഞ്ഞാലും റബ്ബേ മനസ്സറിഞ്ഞ് ഏറ്റെടുത്തവരുണ്ട് റഹ്മാനെ. പലവരും മരണപ്പെട്ടു കബറുകളിലുണ്ട് റഹ്മാനെ. റബ്ബേ ഇന്നലെ മരണപ്പെട്ട അബ്ദുറഹ്മാൻ കുട്ടി ആ ജടക്കമുള്ള റബ്ബേ ഞങ്ങൾ മരണപ്പെട്ട ഞങ്ങളെ മാതാപിതാക്കൾ ഉസ്താദുമാർ ഞങ്ങളെ ഭാര്യമാർ ഭർത്താക്കന്മാർ അള്ളാ ഞങ്ങളെ മക്കൾ ഞങ്ങളെ കുടുംബമാർ ഞങ്ങളെ പെങ്ങന്മാർ ഞങ്ങളെ ജ്യേഷ്ഠനിയന്മാർ പലവരും പലവരും ഞങ്ങളെ കുടുംബങ്ങളിൽ നിന്ന് അടുത്തടുത്തായി പല സമയങ്ങളിലായി മരണപ്പെട്ടു കബറുകളിൽ കഴിയുന്നവരുണ്ട് റഹ്മാനെ. ഞങ്ങളെല്ലാവരും നരകം തൊടാതെ ഹിസാബില്ലാതെ സ്വർഗത്തിൽ ഞങ്ങളെ നീ കടത്തണേ റഹ്മാനെ. സ്വർഗത്തിൽ നീ കടത്തണേ റഹ്മാനെ. നിന്റെ റഹ്മത്ത് കൊണ്ട് സ്വർഗം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. സ്വർഗം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. അല്ലാ ഞങ്ങളെ സ്ഥാപനങ്ങളെ സ്നേഹിച്ച സഹായിച്ച സംഭാവനകൾ നൽകിയ നേർച്ചകൾ നൽകിയ ഇന്നലെ ഖബറ് കൊടുത്ത സമയത്ത് പോലും പല ആളുകളും പല ഉമ്മമാരും വിമമായ സദ്യ നൽകിയവരുണ്ട് റബ്ബേ. സ്വർണ്ണാഭരണം നൽകിയവരുണ്ട് റഹ്മാനെ. പലതും റബ്ബേ അവർ ചെയ്ത സഹായങ്ങളും സഹകരണങ്ങളും നിനക്കെല്ലാം അറിയുമല്ലോ റഹ്മാനെ. അവിടൊക്കെ മനസ്സിലുള്ള പല ഉദ്ദേശങ്ങൾ വെച്ച് നൽകിയതാണ് റഹ്മാനെ. റബ്ബേ എല്ലാം അറിയുന്ന നിന്റെ പുന്നാര ഹബീബിന്റെ ബറക്കത്ത് കൊണ്ട് റബ്ബേ ബദരീങ്ങളെ മാസമാണല്ലോ അല്ലാ. ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് സർവ്വാബിയാവുലിയാക്കന്മാരൊക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാ പ്രത്യേകിച്ച് എന്റെ ഉപ്പയുടെ ഉപ്പ മുതൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള 38 ഉപ്പാപ്പമാരുടെ അവിടുത്തെ മശായിഖന്മാരുടെ അസാതിദത്തിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാ എല്ലാവരുടെയും എല്ലാ ഹലാലും ഖൈറും എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉള്ളവരുണ്ട് റഹ്മാനെ. അല്ലാ സലാമത്താക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാ സലാമത്താക്കി കൊടുക്കണേ റഹ്മാനെ. യാ അല്ലാ ഒരുപാട് രോഗികളുണ്ട് റഹ്മാനെ. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടായി പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. പലവരും ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട് റഹ്മാനെ. ക്യാൻസർ രോഗികളുണ്ട് അല്ലാ, കിഡ്നി രോഗികളുണ്ട് അല്ലാ,
ഹാർട്ട് രോഗികളുണ്ട് അല്ലാഹ്, റബ്ബേ കൈകാല് കടച്ചല് ഉരവിന് തലവേദന, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, റബ്ബേ വയറുവേദന, പല സ്റ്റോണിന്റെ ബുദ്ധിമുട്ടുള്ളവർ, പല നിലക്കുള്ള പല രഹസ്യവും രഹസ്യവും പരസ്യമായ പല നിലക്കുള്ള രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബാനെ. എന്ത് രോഗമാണെങ്കിലും ഷാഫിയായ അല്ലാഹ്, യാ ഷാഫിയാ അല്ലാഹ്, യാ ഷാഫിയാ അല്ലാഹ്, പരിപൂർണ ശിഫ നീ നൽകണേ റഹ്മാനെ, പരിപൂർണ ശിഫ നീ നൽകണേ റഹ്മാനെ, ആഫിയത്ത് നീ നൽകണേ റഹ്മാനെ. അല്ലാഹ് ഞങ്ങൾക്കാർക്കും ഞങ്ങളെ സ്ഥാപനങ്ങളെ മദ്ഹറിനെ സ്നേഹിച്ച സഹായിച്ച റബ്ബെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട് റഹ്മാനെ, ഞങ്ങൾക്കാർക്കും ഞങ്ങളെ കുടുംബങ്ങൾക്കോ ഞങ്ങളെ സന്താന പരമ്പരകൾക്കോ മാരകമായ രോഗങ്ങൾ തന്ന് നീ പരീക്ഷിക്കണ്ട റഹ്മാനെ. നിന്റെ കാവൽ നീ നൽകണേ റഹ്മാനെ. അല്ലാഹ് ഹോസ്പിറ്റലിന്റെ അടിമകളാക്കല്ല അല്ലാഹ്, മരുന്നിന്റെ അടിമകളാക്കല്ല അല്ലാഹ്, പരിപൂർണമായി നിന്റെ കാവൽ ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ, നിന്റെ കാവൽ നീ നൽകണേ റഹ്മാനെ. യാ അല്ലാഹ് ഒരുപാട് കടങ്ങളുള്ളവരുണ്ട് റഹ്മാനെ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ, നിന്റെ കജനാ വിശാലമാണല്ലോ റഹ്മാനെ. അല്ലാഹ് ഞങ്ങളെ ഭർത്താക്കന്മാരുടെ, ഞങ്ങളെ മക്കളുടെ, ഞങ്ങളെ കുടുംബങ്ങളുടെ, ഞങ്ങളെ എല്ലാ നിലക്കുള്ള കടങ്ങളും നീ വീട്ടി തരണേ റഹ്മാനെ. അല്ലാഹ് കടങ്ങൾ നീ വീട്ടി തരണേ റഹ്മാനെ. അല്ലാഹ് ഞങ്ങൾ മരിച്ചു ഞങ്ങളെ മുയ്യത്ത് മുമ്പിൽ വെച്ചു ഞങ്ങളെ കടങ്ങളൊക്കെ ഞങ്ങളെ ഉറ്റവരിലേക്കും ഞങ്ങളെ കുടുംബങ്ങളിലേക്ക് ഞങ്ങളെ ഞങ്ങളെ മക്കളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന അവസ്ഥ ഞങ്ങൾക്കാർക്കും നീ എത്തിക്കല്ല അല്ലാഹ്, നീ എത്തിക്കല്ല അല്ലാഹ്. ഞങ്ങളെ മരണത്തിന് മുമ്പ് ഞങ്ങളെ എല്ലാ നിലക്കുള്ള കടങ്ങളും നീ വീട്ടി തരണേ റഹ്മാനെ. അല്ലാഹ് നിന്നോടും നിന്റെ അടിമകളോടുള്ള എല്ലാ നിലക്കുള്ള ഹക്കടപാടുകളും വീട്ടിയ നിലക്ക് ഞങ്ങളെ തിരിച്ചു വിളിക്കണേ റഹ്മാനെ, എല്ലാ ഹക്കടപാടുകളും വീട്ടിയ നിലക്ക് ഞങ്ങളെ തിരിച്ചു വിളിക്കണേ റഹ്മാനെ. യാ അല്ലാഹ് വീടില്ലാത്തവരുണ്ട് റഹ്മാനെ, സ്ഥലങ്ങളില്ലാത്തവരുണ്ട് റഹ്മാനെ, പലവരും പല വാടക വീടുകളിൽ കഴിയുന്നവരുണ്ട് റഹ്മാനെ. യാ അല്ലാഹ് നല്ല ബറക്കത്തുള്ള വീടും സ്ഥലവും നീ നൽകണേ റഹ്മാനെ. അല്ലാഹ് നീ നൽകണേ റഹ്മാനെ. വീടിന്റെ പണി തുടങ്ങാൻ ഉദ്ദേശിച്ചവരുണ്ട് റഹ്മാനെ, എല്ലാം നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ, എല്ലാ വൈകളും നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. റബ്ബേ കല്യാണ പ്രായപത്തി ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട് റഹ്മാനെ, നല്ല ലായിക്കായ അണകളെ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. റബ്ബേ കല്യാണം ഉറപ്പിച്ചു വെച്ച് ഡേറ്റ് നിശ്ചയിച്ചു വെച്ചവരുണ്ട് റഹ്മാനെ, നല്ല റാഹത്തോടുകൂടി കടമില്ലാതെ സന്തോഷത്തോടുകൂടി നീ കഴിച്ചു കൂട്ടി കൊടുക്കണേ റഹ്മാനെ. നല്ല ബറക്കത്തുള്ള സന്തോഷമുള്ള ജീവിതം അവർക്കും ഞങ്ങൾക്കും നീ നൽകണേ റഹ്മാനെ. അല്ലാഹ് നീ നൽകണേ റഹ്മാനെ. അല്ലാഹ് കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായി മക്കളില്ലാത്തവരുണ്ട് റഹ്മാനെ, സ്വാലിഹീങ്ങളായ മക്കളെ നീ നൽകണേ റഹ്മാനെ. എനിയും മക്കൾ ആവശ്യമുള്ളവരുണ്ട് റഹ്മാനെ. അല്ലാഹ് മക്കളെ നീ നല്ല സ്വാലിഹീങ്ങളായ മക്കളെ നീ നൽകണേ റഹ്മാനെ. അല്ലാഹ് നീ ഞങ്ങൾക്ക് കരിഞ്ഞേകിയ ഞങ്ങളെ മക്കള്, അല്ലാഹ് ഞങ്ങളെ ഭാര്യമാർ, ഞങ്ങളെ ഭർത്താക്കന്മാർ നീ നന്നാക്കി തരണേ റഹ്മാനെ. ഞങ്ങളെ കണ്ണിനും കൽബിനും കുളിർമ നീ നൽകണേ റഹ്മാനെ. ഞങ്ങളെ കണ്ണിനും കൽബിനും കുളിർമ നീ നൽകണേ റഹ്മാനെ. അല്ലാഹ് ഞങ്ങളെ ഭാര്യമാരെ കൊണ്ടോ ഞങ്ങളെ ഭർത്താക്കന്മാരെ കൊണ്ടോ, അല്ലാഹ് ഞങ്ങളെ മക്കളെ കൊണ്ടോ ഞങ്ങളെ ദുനിയാവിലും ആഖിറത്തിലും നീ വഷളാക്കല്ല അല്ലാഹ്, നീ വഷളാക്കല്ല റഹ്മാനെ. അല്ലാഹ് നീ വഷളാക്കല്ല റഹ്മാനെ. അല്ലാഹ് ഞങ്ങളെ മക്കളെയും ഞങ്ങളെ ഇനി ഉന്നത സ്ഥാനത്ത് നീ എത്തിച്ചേരണേ റഹ്മാനെ. റബ്ബേ പല മക്കളും റബ്ബേ പരീക്ഷ എഴുതേണ്ടവരുണ്ട്, എഴുതിക്കൊണ്ടിരിക്കുന്നവരുണ്ട് റഹ്മാനെ. നല്ല മാർക്കോടുകൂടി നീ വിജയിപ്പിക്കണേ റഹ്മാനെ, നല്ല മാർക്കോടുകൂടി നീ വിജയിപ്പിക്കണേ റഹ്മാനെ. റബ്ബേ ഞങ്ങളെ മക്കൾക്കും ഞങ്ങൾക്കും നീ നാഫിയായ നീ നൽകണേ റഹ്മാനെ, നാഫിയായ നീ നൽകണേ റഹ്മാനെ. നീ തെരഞ്ഞെടുത്ത നിന്റെ ദീനിന്റെ ഖാദിമീങ്ങളായി ഞങ്ങളെ സന്താന പരമ്പര ഖിയാമത്ത് നാൾ വരെ നീ ആക്കി തരണേ റഹ്മാനെ. അല്ലാഹ് ഞങ്ങളെ മക്കളെയും ഞങ്ങളെയും ഉന്നത സ്ഥാനത്ത് നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹ് ഞങ്ങളെ സ്ഥാപനങ്ങൾ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും ഉന്നത സ്ഥാനത്ത് നീ എത്തിക്കണേ റഹ്മാനെ. എല്ലാ പരീക്ഷകളിലും ഉന്നത വിജയം നീ നൽകണേ റഹ്മാനെ. റബ്ബേ ഉന്നത വിജയം നീ നൽകണേ റഹ്മാനെ. നല്ല ബുദ്ധി അവർക്കും ഞങ്ങൾക്കും നീ നൽകണേ റഹ്മാനെ.
നല്ല ഓർമ്മ ശക്തി തന്റെ ഇടം നീ നൽകണേ റഹ്മാനെ, എല്ലാ നിലക്കുള്ള കഴിവ് നീ നൽകണേ റഹ്മാനെ, നീ നൽകണേ റഹ്മാനെ. യാ അല്ലാ, ജോലി ഇല്ലാത്തവരുണ്ട് റഹ്മാനെ, ബറക്കത്തുള്ള ജോലി നീ നൽകണേ റഹ്മാനെ. വിദേശത്ത് പോവാൻ ഉദ്ദേശിച്ചവരുണ്ട് റഹ്മാനെ, യാത്ര നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാർ, ഞങ്ങളെ മക്കള് പലവരും അല്ലാഹു ഞങ്ങളെ സ്ഥാപനങ്ങളെ സ്നേഹിച്ച് സഹായിച്ച് ഒരുപാട് ആളുകൾ വിദേശത്തുണ്ട് റഹ്മാനെ, പല വിഷമങ്ങളും അനുഭവിക്കുന്നവരുണ്ട് റഹ്മാനെ. സലാമത്ത് നീ നൽകണേ റഹ്മാനെ, സലാമത്ത് നീ നൽകണേ റഹ്മാനെ. റബ്ബേ, ഇഖാമ തനാസുല് പല വിഷമങ്ങളും അനുഭവിക്കുന്നവരുണ്ട് റഹ്മാനെ, പല പേപ്പറുകളും ശരിയാവേണ്ടവരുണ്ട് റഹ്മാനെ, ലൈസൻസ് കിട്ടേണ്ടവരുണ്ട് റഹ്മാനെ, എല്ലാം നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാ, നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. അവരുടെ ഞങ്ങളൊക്കെ ജോലി നീ ബർക്കത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളെ വീടുകളിൽ, ഞങ്ങളെ വാഹനങ്ങൾ, ഞങ്ങളെ കച്ചവടങ്ങൾ, ഞങ്ങളെ കൃഷികൾ, ഞങ്ങളെ ബിൽഡിങ്ങുകൾ, ഞങ്ങളെ തൊഴിൽ, റബ്ബേ ഞങ്ങൾക്ക് ഇനി ഞങ്ങളെ ഭാര്യ മക്കൾ, ഞങ്ങളെ ഭർത്താക്കന്മാർ, ഞങ്ങൾക്ക് ദുനിയാവിൽ നീ എന്തെല്ലാം നൽകിയോ എല്ലാത്തിനും ഹയർ ബർക്കത്ത് നീ നൽകണേ റഹ്മാനെ. ബർക്കത്തില്ലാത്ത എല്ലാത്തിനും തൊട്ടും നീ കാക്കണേ റഹ്മാനെ, നീ കാക്കണേ നൽകണേ റഹ്മാനെ. റബ്ബേ, നീ ഞങ്ങൾക്ക് നൽകിയതും നൽകാൻ ഉദ്ദേശിച്ചതിലും എല്ലാത്തിനും ഹൈറും ബറക്കത്തും നീ നൽകണേ റഹ്മാനെ, ബറക്കത്ത് നീ നൽകണേ റഹ്മാനെ. യാ അല്ലാ, ഗർഭിണികളുടെ റഹ്മാനെ, സുഖപ്രസവം നൽകണേ റഹ്മാനെ, സിസേറിയനാക്കല്ല റഹ്മാനെ, സിസേറിയനാക്കല്ല റഹ്മാനെ, സുഖപ്രസവം നീ നൽകണേ റഹ്മാനെ. അല്ലാ, ഞങ്ങൾക്ക് നൽകുന്ന മക്കള് നല്ല മക്കളാക്കി തരണേ റഹ്മാനെ. അംഗവൈകല്യങ്ങളുള്ള റബ്ബേ, കുറവുകളുള്ള മന്ദബുദ്ധിയുള്ള മക്കളെ നീ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ, നീ കാക്കണേ റഹ്മാനെ, നീ കാക്കണേ റഹ്മാനെ. നീ ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ റഹ്മാനെ, ഇജാബത്ത് നൽകണേ റഹ്മാനെ. അല്ലാ, ഞങ്ങളെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നു, ഞങ്ങളെ അമലുകൾ നഷ്ടപ്പെട്ടു പോകുന്നു, ഞങ്ങളെ ഹിദായത്ത് നഷ്ടപ്പെട്ടു പോകുന്നു. സർവ ചിന്തകളെത്തും പ്രവർത്തനങ്ങളെത്തും നിന്റെ കാവൽ ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ, നിന്റെ കാവൽ നീ നൽകണേ റഹ്മാനെ. അല്ലാ, ഞങ്ങളെ മുഴുവൻ അമലുകളും നീ സ്വീകരിക്കണേ റഹ്മാനെ. റബ്ബെ, ഞങ്ങൾക്ക് എല്ലാവർക്കും കാബിലായി ഈമാൻ നീ നൽകണേ അല്ലാ, തഖ്‌വ നൽകണേ അല്ലാ, ഇഖ്ലാസ് നൽകണേ അല്ലാ, വറഅ് നൽകണേ അല്ലാ, ഖുശൂഉ് ഞങ്ങളെല്ലാവരും നീ പൊരുത്തപ്പെടുന്ന നിന്റെ പുന്നാര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൊരുത്തപ്പെടുന്നവരെ കൂട്ടത്തിൽ നീ പെടുത്തണേ റഹ്മാനെ, മുത്തഖീങ്ങളിൽ പെടുത്തണേ റഹ്മാനെ, സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ, ആരിഫീങ്ങളിൽ പെടുത്തണേ അല്ലാ, ദാകിരീങ്ങളിൽ പെടുത്തണേ അല്ലാ, മുഖ്ലിസീങ്ങളിൽ പെടുത്തണേ അല്ലാ, മുഹഫഖീങ്ങളിൽ പെടുത്തണേ അല്ലാ, നിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഹബ്ബീങ്ങളിൽ, അവിടുത്തെ ഖാദിമീങ്ങൾ, അവിടുത്തെ ആശിഖീങ്ങൾ, അവിടുന്ന് ഇഷ്ടപ്പെടുന്ന ഉമ്മത്തിൽ, അവിടുന്ന് ഇഷ്ടപ്പെടുന്ന സന്താന പരമ്പര, നബ്ബേ ഞങ്ങളെയും ഞങ്ങളെ സന്താന പരമ്പര ഖിയാമത്ത് നാൾ വരെ നീ പെടുത്തി തരണേ റഹ്മാനെ. നിന്റെ ഹബീബിനെ കാണാൻ പറ്റിയ കൽബും കണ്ണും ജീവിതവും ഞങ്ങൾക്ക് നീ ഓശാലമായി നീ നൽകണേ റഹ്മാനെ. ഒരുപാട് തവറ നീ കാണിച്ചു തരണേ റഹ്മാനെ, കാണിച്ചു തരണേ റഹ്മാനെ. അല്ലാ, ഞങ്ങളെ ജീവിതത്തിൽ റബ്ബേ മരണം മക്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറകൾ ചെയ്യാൻ നിന്റെ പുന്നാര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചാരത്ത് പോയി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്നൊരു പാട് സലാത്തുകളും സലാമുകളും ചെല്ലാ. ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. നിന്റെ ഹബീബ് ഉച്ചരിച്ച് സലാമടക്കുന്നവരെ കൊണ്ട് ഞങ്ങളെല്ലാവരും നീ പെടുത്തണേ റഹ്മാനെ, നീ പെടുത്തണേ റഹ്മാനെ. നിന്റെ ഹബീബ് മുഖത്തിരിക്കുന്നവരെ കൂട്ടത്തിൽ ഞങ്ങൾ ആരെയും നീ പെടുത്തല്ലാന്ന നിന്റെ കാവൽ നീ നൽകണേ റഹ്മാനെ. അല്ലാ, ഞങ്ങളെ ആക്കിപ്പത്തി നന്നാക്കണേ റഹ്മാനെ. അല്ലാ, ഭരിക്കുന്ന സമയത്ത് ഏറ്റവും ഹൈറായ സ്ഥലത്ത് വെച്ച്, ഏറ്റവും ഹൈറായ സമയത്ത്, കൽബിലേക്ക് എടുത്തിരിക്കുന്ന സമയത്ത് സുഹായ തൗബ ചൊല്ലിയ നിലക്ക് മരണത്തെ കാത്തു നിൽക്കുന്ന സമയത്ത്
നിന്റെ റഹ്മത്തിൽ ലാലബീറായ പുന്നാര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൂമുഖം കണ്ട നിനക്ക്, സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട നിനക്ക്, അല്ലാ യാ അല്ലാ യാ അല്ലാ, ആ നിലക്ക് ഞങ്ങളെ നീ തിരിച്ചു വിളിക്കണേ റഹ്മാനെ, ആ നിലക്ക് ഞങ്ങളെ നീ തിരിച്ചു വിളിക്കണേ റഹ്മാനെ. ഇതൊന്നും ചോദിക്കാൻ ഞങ്ങളെ കയ്യിൽ ഒന്നുമില്ല റഹ്മാൻ, ഒരു അർഹതയും ഇല്ല റഹ്മാനെ. നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ, നിന്റെ റഹ്മത്ത് കൊണ്ട് നീ ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ, നല്ല നിലക്ക് ഞങ്ങളെ തിരിച്ചു വിളിക്കണേ റഹ്മാനെ. റബ്ബേ നീ നല്ല നിലക്ക് ഞങ്ങളെ നീ തിരിച്ചു വിളിക്കണേ റഹ്മാനെ. കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ഉറക്കെ പറഞ്ഞ നിലക്ക് ഞങ്ങളെ നീ തിരിച്ചു വിളിക്കണേ റഹ്മാനെ, ആ നിലക്ക് നീ ഞങ്ങളെ തിരിച്ചു വിളിക്കണേ റഹ്മാനെ. ഒതുവോടുകൂടി ഞങ്ങൾക്ക് മരിക്കാൻ ഈ അവസരം നൽകണേ റഹ്മാനെ, ഈ അവസരം നൽകണേ റഹ്മാനെ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. യാ ഞങ്ങളെ മരണത്തിന് മുമ്പോ ശേഷോ കീറി മുറിക്കുന്ന അവസ്ഥ ഞങ്ങൾക്ക് ആർക്ക് നീ എത്തിക്കല്ല റഹ്മാനെ, നിന്റെ കാവൽ ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ, നിന്റെ കാവൽ നീ നൽകണേ റഹ്മാനെ, നിന്റെ കാവൽ നീ നൽകണേ റഹ്മാനെ. റബ്ബേ ഞങ്ങളെല്ലാവരും, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട ഞങ്ങളെ കുടുംബങ്ങൾ, മരണപ്പെട്ട എല്ലാവരും നരകം തൊടാതെ ഹിസാബില്ലാതെ നിന്റെ പുന്നാട ഹബീബിനോട് ഒരുമിച്ച് സ്വർഗത്തിൽ ഞങ്ങൾക്ക് നീ കടത്തണേ റഹ്മാനെ, സ്വർഗത്തിൽ നീ കടത്തണേ റഹ്മാനെ. നിന്റെ നിക്കാഹ് കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, ഭാഗ്യം നൽകണേ റഹ്മാനെ. നിന്റെ പുന്നാര ഹബീബിന്റെ കരങ്ങളെ കൊണ്ട് ഹൗദുൽ കൗസർ കുടിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, അർശിന്റെ തണൽ കൊണ്ട് നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒപ്പ നാളെ നടക്കുന്ന നമ്മളെ സ്വലാത്തിന്റെ മജ്ലിസ് നീ സ്വീകരിക്കണേ റഹ്മാനെ, ഇവിടെ നടക്കുന്ന ഓരോ മജ്ലിസുകളും നീ സ്വീകരിക്കണേ റഹ്മാനെ. ഒപ്പ ഞങ്ങൾ പങ്കെടുക്കും മുഴുവൻ മജ്ലിസുകളും നീ സ്വീകരിക്കണേ റഹ്മാനെ, ബർക്കത്തുള്ള മജ്ലിസുകളാക്കി തന്നെ റഹ്മാനെ. റബ്ബേ ഞങ്ങൾ ആ മജ്ലിസിലേക്ക് വേണ്ടി സഹകരിച്ച സഹായിച്ച ഇവിടുത്തെ നോമ്പ് തുറക്ക് വേണ്ടി സഹകരിച്ച സഹായിച്ച സഹകരിക്കാൻ ഉദ്ദേശിച്ച സഹായിക്കുന്ന ആരൊക്കെ ഉണ്ടോ എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും നീ നൽകണേ റഹ്മാനെ, ഖൈറും ബറക്കത്തും നീ നൽകണേ റഹ്മാനെ. റബ്ബേ നീ ഞങ്ങളെ വെറുതെയാക്കല്ല റഹ്മാനെ, റബ്ബേ നീ ഞങ്ങളെ വെറുതെയാക്കി തിരിച്ചയക്കല്ല റഹ്മാനെ, റബ്ബേ ഞങ്ങളെ നരകത്തിൽ നിന്ന് നീ തുകച്ചെല്ലണേ റഹ്മാനെ. റബ്ബേ റമദാന് ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരെ കൂട്ടത്തിൽ നീ പെടുത്തണേ റഹ്മാനെ, പ്രതികൂലമായി സാക്ഷി നിൽക്കുന്നവരെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ റഹ്മാനെ, നീ കാക്കണേ റഹ്മാൻ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين الحمد لله رب العالمين بحق صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا